സനൽകുമാർ വധക്കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചിരുന്ന ഡിവൈഎസ്പി ബി ഹരികുമാറിനെ ഇന്നലെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഡിവൈഎസ്പി ഹരികുമാറിന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങളും ഉയർന്നു തുടങ്ങി. നിയമബോധമുള്ള പോലീസ് ഓഫീസർ കൊലക്കേസിൽ പ്രതിയായതിന്റെ പേരിൽ ജീവൻ എടുക്കുമോ എന്നതാണ് നാട്ടുകാരുടെ സംശയം. കീഴടങ്ങൻ തിരുവനന്തപുരത്ത് എത്തിയെന്ന് പോലീസ് പറഞ്ഞത് ശരിയാണെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഒരു ദിവസം ശേഷിക്കെ ആത്മഹത്യ ചെയ്തതിൽ ദുരൂഹതയുണ്ട്. തമിഴ്നാട് കർണാടക അതിർത്തിയിലൂടെ ഹരികുമാറിനെയും കൂട്ടാളി ബിനുവിനെയും പിന്തുടരുകയാണെന്ന് തിങ്കളാഴ്ച രാത്രി ക്രൈംബ്രാഞ്ച് എസ് പി ആന്റണിയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഇതേ രാത്രിയിലാണ് തിരുവനന്തപുരം കല്ലമ്പലത്തെ വസതിയിൽ ഹരികുമാർ ജീവനൊടുക്കിയത്. മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ ജീവനൊടുക്കാൻ 615 കിലോമീറ്റർ താണ്ടി തിരുവനന്തപുരത്ത് എത്തുമോ? കീഴടങ്ങൻ സന്നദ്ധത അറിയിച്ചിട്ടില്ലെന്നും അറസ്റ്റ് ചെയ്യാനാണ് നിർദ്ദേശമെന്നും എസ് പി പറഞ്ഞിരുന്നു. കീഴടങ്ങാനാണ് തിരുവനന്തപുരത്ത് എത്തിയതാണെന്നാണ് ഇന്നലെ ഉയർന്ന വാദം. സനലിന്റെ മരണകാരണം വാഹനാപകടമാണെന്നും കള്ളക്കേസെടുത്തതാണെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് ഹർജി പരിഗണിക്കാനിരിക്കെ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കാൻ കാത്തു നിൽക്കാതെയുള്ള ആത്മഹത്യ. ഹരികുമാറിന് നിരവധി ബിനാമി സ്വത്തുക്കളുണ്ടെന്ന് വിജിലൻസ് പറയുന്നു. സാഹചര്യം മുതലെടുക്കാൻ ബിനാമികൾ ആരെങ്കിലും അപായപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഹരികുമാറിന്റെ ചെയ്തികൾക്ക് ഇത്രയും കാലം കൂട്ടുനിന്ന രാഷ്ട്രീയ പോലീസ് നേതൃത്വം കൈവിട്ടു. ഇവരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ വെളിപ്പെടുത്താനും പൊയ്മുഖം തുറന്നു കാട്ടാനും സാധ്യതയുള്ളതിനാൽ ജീവന് ഭീഷണിയും ഉണ്ടായിരുന്നു. ജാമ്യം ലഭിക്കാൻ പ്രയാസമായിരുന്നു. ജയിൽവാസം ഭയന്ന് ജീവനൊടുക്കിയെന്നും വാദമുണ്ട്. ഉന്നത സ്വാധീനമുള്ള പോലീസ് ഉദ്യോഗസ്ഥന് ജയിലിൽ മികച്ച സൗകര്യങ്ങൾ തരപ്പെടുത്താൻ നിഷ്പ്രയാസം കഴിയും. അതേസമയം ഡിവൈഎസ്പി ഹരികുമാറിന്റെ മരണ വിവരം അറിഞ്ഞ് വീട്ടിലെത്തിയവരുടെയെല്ലാം കണ്ണിൽ പതിഞ്ഞത് മകന്റെ കുഴിമാടത്തിൽ വാടാത്ത ജമന്തിപ്പൂക്കളായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അസുഖബാധിതനായി മരിച്ച മൂത്ത മകൻ ഹരിയുടെ കുഴിമാടത്തിൽ വെച്ചിരുന്ന പൂവ് ഹരികുമാർ ആത്മഹത്യക്ക് മുൻപ് വച്ചതാണെന്നും സംശയമുണ്ട്. 9 ദിവസമായി കൂട്ടിക്കിടക്കുന്ന വീട്ടിൽ ഹരികുമാർ അല്ലാതെ മറ്റാരും എത്തിയിട്ടില്ല. പൂവ് മറ്റാരെങ്കിലും സമർപ്പിച്ചതാണോ അതോ ചെടിയിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്നതാണോ എന്നും വ്യക്തമല്ല. അസുഖബാധിതനായാണ് മൂത്തമകൻ അഖിൽ ഹരി വർഷങ്ങൾക്ക് മുൻപ് മരിച്ചത്. ഇതിനുശേഷം നാളുകളോളം ഹരികുമാർ മാനസികമായി പ്രയാസം അനുഭവിച്ചിരുന്നതായും അടുപ്പക്കാർ പറയുന്നു. ഇളയ മകനായ അതുലിനെ നല്ലപോലെ നോക്കണമെന്നായിരുന്നു അവസാന കുറിപ്പിൽ ഹരികുമാർ എഴുതിയിരുന്നത്. ഹരികുമാറിനെ ഇന്നലെ സംസ്കരിച്ചതും ഇതേ വീട്ടുവളപ്പിലാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.